നീലപ്പൊന്മാനെ രക്ഷിക്കുന്ന സഹപ്രവർത്തകന്റെ വീഡിയോ പകർത്തി എഡിറ്റ് ചെയ്താൽ എങ്ങനെയുണ്ടാകും? ഇതുപോലെ കാഴ്ചക്കാരന്റെ കണ്ണും മനസ്സും നിറയ്ക്കുന്ന ഒരു ദൃശ്യമായിരിക്കും ഇതെന്നുറപ്പാണ്. ഫോട്ടോഗ്രാഫറും AKPA നോർത്ത് യൂണിറ്റ് മെമ്പറുമായ AK അഭിലാഷും സുഹൃത്ത് ചോനാടത്തെ ഫോട്ടോഗ്രാഫർ MB സുരേഷുമാണ് ഈ ദൃശ്യത്തിന് പിന്നിൽ. പക്ഷികളുടെ ഫോട്ടോ എടുക്കുന്നതിനിടെ യാദൃശ്ചികമായാണ് നീലപ്പൊന്മാനെ മീൻവലയിൽ കുരുങ്ങിയ നിലയിൽ അഭിലാഷ് കണ്ടത്. ഉറുമ്പ് കയറി തുടങ്ങിയ പക്ഷിയെ വലയിൽ നിന്നും വേർപെടുത്തുന്ന ദൃശ്യം സുഹൃത്ത് സുരേഷ് തന്റെ ക്യാമറയിൽ പകർത്തിയതാണ് ഈ മനോഹര വീഡിയോ. Purchase your tracks today. ക്രൈസ്റ്റ് കോളേജ് തലശ്ശേരി സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് 42 വർഷത്തെ സേവന പാരമ്പര്യമുള്ള തലശ്ശേരിയിലെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനം. BA എക്കണോമിക്സ്, ഹിസ്റ്ററി, പൊളിറ്റിക്കൽ സയൻസ്, സോഷ്യോളജി, ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം. BCom with കോഓപ്പറേഷൻ, BBA HRM ഫിനാൻസ്, BCA, MA എക്കണോമിക്സ്, ഇംഗ്ലീഷ്, മലയാളം, MSc മാത്തമാറ്റിക്സ്, MCom. പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ഇൻ ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ, NCVRT അംഗീകൃത ആഡ്-ഓൺ കോഴ്സസ്. BCom, BBA with ഡിപ്ലോമ ഇൻ പ്രാക്ടിക്കൽ അക്കൗണ്ടിംഗ് ആൻഡ് ടാക്സ് പ്രാക്ടീസ്, ടാലി വിത്ത് GST. വിപുലമായ കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി റഫറൻസ് സൗകര്യം, തികഞ്ഞ അച്ചടക്കം, കലാകായിക സാംസ്കാരിക രംഗത്തെ സജീവ സാന്നിധ്യം. ക്രൈസ്റ്റ് കോളേജ് തലശ്ശേരി ഒരു എഡ്യൂക്കേഷണൽ കൾച്ചറൽ സൊസൈറ്റി സ്ഥാപനം. ഫോൺ 04902 324202.